നമസ്കാരം. ഡോക്ടർ വിനിൽസ് ഓർത്തോഡിക്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എന്താണ് നീർക്കെട്ട്? പലപ്പോഴും ഒ പിയിൽ രോഗികൾ വന്നിട്ട് പറയാറുണ്ട് എനിക്ക് നീർക്കെട്ടാണ് പ്രശ്നം. പക്ഷെ എന്താണ് നീർക്കെട്ടെന്ന് പല ഡോക്ടേഴ്സിന് പോലും അറിയില്ല. കാരണം എന്താ വെച്ചാൽ അതൊരു ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്ക് അല്ലെങ്കിൽ നീർക്കെട്ട് എന്ന് പറഞ്ഞ ടോപ്പിക്ക് വളരെ വേഗ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ആ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാന്ന് വിചാരിച്ചത്. ഈ വീഡിയോ കാണുക. എന്താണ് ലിംഫാറ്റിക് സിസ്റ്റം അഥവാ നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള നീര് ഹൃദയത്തിലേക്ക് തിരിച്ചെത്തുന്ന വഴി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ലിംഫാറ്റിക് സിസ്റ്റം വഴി ശരീരത്തിലെ അമിതമായ നീര്, മാലിന്യങ്ങൾ, കോശങ്ങൾ, ആവശ്യമില്ലാത്ത ബൈ പ്രൊഡക്ട്സ് എന്നിവ ലിംഫ് നോഡിൽ എത്തിക്കുകയും അവിടെ വെച്ച് ശുദ്ധീകരിച്ച് തിരിച്ച് ഹാർട്ട് വഴി രക്തക്കുഴലുകളിൽ തിരിച്ചു വിടുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ലിംഫാറ്റിക്സിൻ്റെ പ്രവർത്തനങ്ങൾ? ഒന്ന്, ലിംഫിൽ ഉള്ള WBC അതായത് വൈറ്റ് രക്തകോശങ്ങൾ ശരീരത്തിലെ ഹാനികരമായ വസ്തുക്കളെയും അണുക്കളെയും നശിപ്പിക്കുന്നു. രണ്ട്, ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിതമായ നീര് ഹൃദയത്തിൽ എത്തിക്കുന്നു. മൂന്ന്, ശരീരത്തിൽ അടിയുന്ന മാലിന്യങ്ങൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. എങ്ങനെയാണ് ലിംഫ് ഉണ്ടാകുന്നത്? ആദ്യമായി ഹാർട്ടിൽ നിന്ന് ശുദ്ധീകരിച്ച രക്തം ആർട്ടറി വഴി കോശത്തിലേക്ക് വരുന്നു. അവിടെ വെച്ച് അവ ചെറിയ രക്തക്കുഴലുകളായിട്ട് തിരിയുന്നു. എന്നിട്ട് രക്തം രക്തക്കുഴലുകളുടെ പുറത്തേക്ക് ഒഴുകുന്നു. ഇതിനെയാണ് ടിഷ്യു ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അവിടെ വെച്ച് അവ പഴയ രക്തമായി ഇടകലരുകയും അതിൻ്റെ 90% തിരിച്ച് വെയിൻസ് വഴി ഹാർട്ടിലേക്ക് പോകുന്നു. ഈ ബാക്കി വരുന്ന 10% നീര് അഥവാ ലിംഫ് എന്ന് പറയുന്നത്. ഇവ ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്ന നീർക്കുഴലുകളിൽ കൂടിയാണ് ശുദ്ധീകരിച്ച് വീണ്ടും രക്തക്കുഴലുകളിൽ എത്തുന്നത്. വെയിൻസിനെ പോലെ ലിംഫാറ്റിക് വെസൽസിനും അഥവാ നീർക്കുഴലുകൾക്കും വാൽവുകളും മസ്കുലർ വാൾസും ഉണ്ട്. ഇതു കാരണമാണ് നീര് ഗ്രാവിറ്റിക്ക് എതിരായി ഹാർട്ടിൻ്റെ വശത്തേക്ക് പോകുന്നത്. ഇനി എങ്ങനെയാണ് ലിംഫ് നോഡ് നീര് ശുദ്ധീകരിക്കുന്നത് എന്ന് നോക്കാം. ലിംഫ് നോഡിൻ്റെ അകത്തുള്ള WBC അതായത് വൈറ്റ് രക്തകോശങ്ങൾ ബാക്ടീരിയ, വൈറസ്, ക്യാൻസർ സെൽ എന്നിവയെ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക് ലിംഫാറ്റിക് സിസ്റ്റം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത്. ഈ വരുന്ന ബാക്കിയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് തൊറാസിക് ഡക്ട് എന്ന നീർക്കുഴലുകൾ വഴി ഹൃദയത്തിലേക്ക് എത്തിക്കുകയും അവിടുന്ന് വഴി രക്തക്കുഴലിൽ എത്തിക്കുകയും കിഡ്നി വഴി മൂത്രത്തിലേക്കും ശരീരത്തിൻ്റെ പുറത്തേക്കും എത്തിക്കുന്നു. ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഭാഗങ്ങൾ ഏതെല്ലാം? ലിംഫ് ഫ്ലൂയിഡ്, ലിംഫ് വെസൽസ്, ലിംഫ് നോഡ്, സ്പ്ലീൻ, തൈമസ്, ടോൺസിൽസ് ആൻഡ് അഡിനോയിഡ്സ്. അതുകൊണ്ടാണ് രോഗപ്രതിരോധ ശക്തിക്ക് ഈ അവയവങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളത്. നീർക്കെട്ട് വരുന്നത് എങ്ങനെ? ലിംഫാറ്റിക് പമ്പുകളുടെ പ്രവർത്തനം നടക്കാതെ വരുമ്പോൾ കാരണങ്ങൾ വഴിയെ പറയുന്നുണ്ട്. അവിടെ നീര് അടിഞ്ഞുകൂടുകയും വേദനയും നീർക്കെട്ടും ഉണ്ടാകുകയും ചെയ്യുന്നു. ചിലപ്പോഴൊക്കെ ബാക്ടീരിയകൾ അല്ലെങ്കിൽ ക്യാൻസർ സെൽസ് ലിംഫ് നോഡിനെ വെട്ടിച്ച് കടന്നു കളയുകയും ശരീരത്തിൻ്റെ പല ഭാഗത്ത് അവ അടിഞ്ഞുകൂടുകയും അങ്ങനെ ക്യാൻസറോ നീരോ കൂടാനും കാരണമാകുന്നു. എങ്ങനെ തടയാം? വ്യായാമങ്ങളും നന്നായി വെള്ളം കുടിക്കുന്നതും നീർക്കെട്ട് വരുന്നത് തടയാൻ സഹായിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? ഒന്ന്, ചതവുകൾ, മുറിവുകൾ, ഇൻഫെക്ഷൻ അഥവാ അണുബാധ. രണ്ടാമത്തേത് നമ്മളുടെ ഭക്ഷണ രീതി. മൂന്നാമത്തേത് അമിതമായ വണ്ണം, ലോ സെക്സ് ഹോർമോൺസ് അതായത് ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ എന്നീ ഹോർമോണുകളുടെ കുറവ്. നാലാമത്തേതായിട്ട് മദ്യപാനം, പുകവലി. അഞ്ചാമതായിട്ട് അമിതമായ സ്ട്രെസ്. ആറാമത്തേതായിട്ട് വ്യായാമങ്ങളുടെ കുറവ്. ഏഴാമത് ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ അതായത് പുവർ സ്ലീപ്പിംഗ് ഹാബിറ്റ്സ്. ഇനി നമുക്ക് എങ്ങനെ നീർക്കെട്ട് കുറയ്ക്കാം, അതായത് നീർക്കെട്ട് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ. ഒന്ന്, മസാജിങ് അല്ലെങ്കിൽ തടവുന്നത് ശരീരത്തിലെ നീർക്കെട്ട് കുറയാൻ വളരെ നല്ലൊരു ടെക്നിക്കാണ്. അതുകൊണ്ടാണ് ആയുർവേദത്തിൽ നിങ്ങൾ പോയിട്ട് മസാജൊക്കെ, ഓയിൽ മസാജസ് ഒക്കെ കഴിയുമ്പോൾ ശരീരവേദന കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുന്നത്. മസാജ് ഒരു നല്ല ടെക്നിക്കാണ്. എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്? തടവുന്ന രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. മയാക്സിൽ എന്ന ആയുർവേദ തൈലം അല്ലെങ്കിൽ മുറിവെണ്ണ കർപ്പൂരാതി തൈലം സമം അളവിലെടുത്ത് ചൂടാക്കി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം
30 മിനിറ്റോളം ഹാർട്ടിൻ്റെ വശത്തേക്ക് അതായത് ഹാർട്ടിൻ്റെ ഡിറക്ഷൻസിലേക്ക് തടവുക. തടവുന്നതിനെ പറ്റി വിശദമായിട്ട് എപ്പിസോഡ് 25 സന്ധിവേദനയ്ക്കുള്ള വ്യായാമ രീതി എക്സസൈസസ് ഫോർ ജോയിൻറ്റ് പെയിൻ എന്ന വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് വ്യായാമങ്ങൾ. വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും വാമപ്പ് എക്സസൈസ് വാം ഡൗൺ എന്ന ഓർഡറിൽ ചെയ്യുക. എയറോബിക് വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നടത്തം, നീന്തൽ, സൈക്ലിംഗ് എന്നിവ ചെയ്യുക. ഇവയെല്ലാം വളരെ നല്ല എയറോബിക് അതായത് നമ്മുടെ ശ്വസന രീതിയെ എൻകറേജ് ചെയ്യുന്ന എക്സസൈസ് രീതിയാണ്. നമ്മളെ ശരീരത്തിലെ ഓക്സിജനേഷൻ്റെ ലെവൽ അതായത് ശരീരത്തിലുള്ള ഓക്സിജൻ്റെ ലെവൽ കൂട്ടാൻ ഈ എക്സസൈസുകൾ വളരെ സഹായിക്കും. മൂന്നാമത്തതായിട്ട് ഭക്ഷണ രീതി. 13 ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. 1 ബെറീസ് അഥവാ സരസ ഫലങ്ങൾ, 2 ഫാറ്റി ഫിഷ് അല്ലെങ്കിൽ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, 3 ബ്രൊക്കോളി, 4 അവക്കാഡോസ് അഥവാ ബട്ടർ ഫ്രൂട്ട്, 5 ഗ്രീൻ ടീ, 6 പെപ്പർ അഥവാ കുരുമുളക്, 7 മഷ്റൂം അഥവാ കൂൺ, 8 മുന്തിരി അഥവാ ഗ്രേപ്സ്, 9 ടർമറിക് അഥവാ മഞ്ഞൾ, 10 എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിൽ, 11 ഡാർക്ക് ചോക്ലേറ്റ് ആൻഡ് കൊക്കോയ, 12 ടൊമാറ്റോ അല്ലെങ്കിൽ തക്കാളി, 13 ചെറീസ്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നീർക്കെട്ട് കൂട്ടുന്ന ഭക്ഷണങ്ങൾ അതായത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ? 1 പ്രോസസ്ഡ് ഫുഡ്സ്, 2 റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, 3 ഫ്രൈഡ് ഫുഡ്സ്, 4 ഷുഗർ അടങ്ങിയ പാനീയങ്ങൾ, 5 പ്രോസസ്ഡ് മീറ്റ്സ്. ഈ ഭക്ഷണ രീതികളെ പറ്റിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എപ്പിസോഡ് 26 സന്ധിവേദനയ്ക്കുള്ള ഭക്ഷണ രീതി എന്ന വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് പലതരം അസുഖങ്ങൾ കൊണ്ടും നീർക്കെട്ട് വരാം. ഈ ഫോട്ടോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രമേഹം, ക്യാൻസർ, ഹാർട്ടിൻ്റെ പ്രോബ്ലങ്ങൾ, ന്യൂറോളജിക്കൽ അഥവാ അൽഷിമേഴ്സ് ഡിസീസ്, ലങ്സ് സംബന്ധമായ അസുഖങ്ങൾ, വാദങ്ങൾ, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഈ വക രോഗങ്ങളിലും ക്രോണിക് ഇൻഫ്ലമേഷൻ അതായത് നീർക്കെട്ട് വളരെ കോമൺ ആണ്. അപ്പോൾ ഈ രോഗങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതും ഒരു ഡോക്ടറുടെ സേവനം നേടേണ്ടതും നീർക്കെട്ടുള്ള രോഗികളിൽ അത്യന്താപേക്ഷിതമാണ്. 5 മദ്യപാനം, പുകവലി. മദ്യപാനവും പുകവലിയും ശരീരത്തിലെ ഓക്സിഡൻസിൻ്റെ അളവ് വല്ലാതെ കൂട്ടുകയും അവ നീർക്കെട്ടിന് കാരണമാകുകയും ചെയ്യുന്നു. 6 ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഉറങ്ങേണ്ട രീതി, എത്ര മണിക്കൂർ ഉറങ്ങണം? 1 വയസ്സ് വരെ 12 മുതൽ 16 മണിക്കൂർ വരെ ഉറങ്ങണം. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ 11 മുതൽ 14 മണിക്കൂർ വരെ, 3 മുതൽ 5 വയസ്സ് വരെ 10 മുതൽ 13 മണിക്കൂർ വരെ ഉറങ്ങണം. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെ 9 മുതൽ 12 മണിക്കൂർ വരെ, 13 വയസ്സ് മുതൽ 18 വയസ്സ് വരെ 8 മുതൽ 10 മണിക്കൂർ വരെ, 18 വയസ്സിന് ശേഷം 7 അതിൽ കൂടുതലോ ഉറങ്ങണം. എന്നാൽ 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ പാടില്ല. ഏറ്റവും നല്ലത് 7 മണിക്കൂർ ഉറങ്ങുന്നതാണ്. 7 സ്ട്രെസ്. സ്ട്രെസ് എങ്ങനെയാണ് നമ്മൾക്ക് നീർക്കെട്ട് ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് കാരണം നമ്മളുടെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോൺസ് അസൈറ്റൽ കോളിൻ, കാറ്റക്കോളമൈൻസ്, ഇൻ്റർലൂക്കിൻസ് എന്നിവ കൂടുന്നു. അത് നീർക്കെട്ട് ഉണ്ടാക്കുന്നു ശരീരത്തിൽ. 8 അമിതവണ്ണം ലോസെക്സ് ഹോർമോൺസ്. അമിതവണ്ണം നമ്മളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയ്ക്കുന്നു. ലോസെക്സ് ഹോർമോൺസ് അതായത് ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ ശരീരത്തിൽ നീർക്കെട്ട് കുറയ്ക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോർമോൺസ് ആണ്. അതുകൊണ്ടാണ് പീരീഡ്സ് നിൽക്കുന്ന സ്ത്രീകളിൽ പെട്ടെന്ന് ശരീരവേദനയും നീർക്കെട്ടുകളും സാധാരണയായി കണ്ടുവരുന്നത്. 9 ആക്സിഡൻറ്റ് ഇൻഫെക്ഷൻ അതായത് ചതവുകൾ, മുറിവുകൾ, അണുബാധ, പഴുപ്പ് ഇതൊക്കെ ശരീരത്തിൽ പെട്ടെന്നുള്ള ഇൻഫ്ലമേഷൻ അതായത് അക്യൂട്ട് ഇൻഫ്ലമേഷൻ അതിനെയാണ് പെട്ടെന്ന് നീർക്കെട്ട് എന്നുള്ളത് പറയുന്നത്. ഇവ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇവ ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ അതായത് പഴുകിയ നീർക്കെട്ട് ആയി മാറുന്നു. ഇവ ശരീരവേദനയ്ക്ക് ഉള്ള ഒരു കാരണമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ടോപ്പിക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർ വിനിൽ.